സംഭവം ഇവിടെ കോമഡി ഒക്കെ ആണെങ്കിലും അത് മനസ്സിലാകണം കേട്ടോ. ഇടക്കിടക്ക് ഒരു പണികളൊക്കെ കൊടുക്കണ്ടേ, ഒരു സുഖമില്ലല്ലോ. ഒന്നില്ല നമ്മൾ ഹേറ്റേഴ്സ് അല്ലേ. ഇടക്കിടക്ക് ഞാൻ ലിസ്റ്റ് ഒക്കെ ഇട്ടിട്ട് എന്റെ ഹേറ്റ് ചെയ്ത എല്ലാ വീഡിയോസും കറക്റ്റ് നോക്കി എന്റെ ഫോട്ടോ ഒരു 0.1 സെക്കൻഡിൽ കണ്ട അപ്പം പിടിച്ച് സ്ട്രൈക്ക് ചെയ്യാൻ തരും. ഒരു പ്രത്യേക ജീവിതല്ലേ. ഇനി കോമഡി ചെറിയ കളി അങ്ങനെ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. ആണ് കണ്ടന്റ് ആദ്യം പോയി നോക്കിയേ. വാട്ട് ദ ഹെൽ ഈസ് കണ്ടന്റ് പോയി ആദ്യം സെർച്ച് ചെയ്യുവാൻ കേട്ടോ. മാങ്ങിയുള്ള കൊമ്പത്തെ കല്ലെറിയാൻ ആളുണ്ടാവുള്ളൂ. എന്റെ ചാനൽ കണ്ടന്റ് ഞാനും എന്റെ അനിയത്തിയാണ്. ഞങ്ങളാണ് ഞങ്ങളെ ചാനൽ ഹൈലൈറ്റ്. ഞങ്ങൾ വ്ലോഗാണ് ചെയ്യുന്നത്. അതൊരു പുതിയ അറിവാണ്. എണ്ണ ഇറങ്ങിന് കണ്ടന്റ് ഇല്ല കണ്ടന്റ് ഇല്ല. എന്ത് തേങ്ങാണ്ടോ കണ്ടന്റ് എന്ന് പറയണേ. എനിക്കറിയില്ല. എനിക്കറിയാമെങ്കിൽ എന്നോട് ചോദിക്കും. അതെങ്ങനെയാണ് അത് വർക്ക് ചെയ്യുന്നത്, അതിന്റെ കണ്ടന്റ് ഉദ്ദേശിക്കുന്നത് എന്താണെന്നൊക്കെ പോയി സെർച്ച് ചെയ്ത് വന്നിട്ട് ഉണ്ടാക്ക്. മനസ്സിലായി? ആൾക്കാർ കണ്ടന്റ് ഇല്ല കണ്ടന്റ് ഇല്ല പറയുന്നത്. ഏറ്റവും കൂടുതൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യണ ഞാനാണ്. അത് മനസ്സിലാക്കാനുള്ളൊരു വിവരം എന്ന് പറഞ്ഞ സാമാന്യ ബോധം ഉള്ളവരൊക്കെ താഴെ കമന്റ് ചെയ്യുക. മനസ്സിലായി? ക്രിയേറ്റിംഗ് യൂണിക് കണ്ടന്റ് ബ്രോ. ഇതൊക്കെയാണ് കണ്ടന്റ് എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് ഒരു കഴിവ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും. ക്രിയേറ്റ് ചെയ്യണത് ഞാനാണ്. ദി ഒറിജിനൽ കണ്ടന്റ് മേക്കർ. നിങ്ങളിപ്പോ ഫ്രീക്ക് വേറിട്ട് തുടങ്ങിയ കുറെ ആൾക്കാർ കണ്ടന്റ് ഇല്ല. ഇതൊക്കെ കാണുമ്പോ ഞാൻ ഒരുപാട് ചെറിയേറെ നീ എന്താടി കളിക്കണത്? ചിരിക്കാനും പാടില്ലേ? ഐ ആം ദ കണ്ടന്റ് മേക്കിംഗ് കിങ് എന്നൊക്കെ വേണേ പറയാം. അത്ര നീ രീതിയിൽ കുറെ കണ്ടന്റ്സ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. 1200ഓളം വീഡിയോ, 1200ഓളം കണ്ടന്റ് ആണ് ഭാവേ. മനസ്സിലായി? അപ്പോ അവിടെ വന്നിട്ടാണ് താൻ കിങ്ങിന്റെ അടുത്ത് കുറച്ച് കുറയ്ക്കാം. തീർച്ചയായിട്ടും താൻ കിങ്ങിന്റെ അടുത്ത് വന്നിട്ടാണ് കണ്ടന്റ് ഇല്ല എന്ന് കാര്യം കമന്റ് ചെയ്യണത്. ഇനി ഇവിടെ നിന്ന് ഇതിലും വലുത് കേൾക്കേണ്ടി വരും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.